കാണുന്ന എല്ലാ ഐറ്റംസും നിങ്ങൾക്കുള്ളതാണ്. നമ്മുടെ നാട്ടിലെ ഏറ്റവും ക്യൂട്ടസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ വിൽക്കുന്ന ഡൈക്കറ്റ് സ്മാർട്ടിന്റെ പ്രൊഡക്ട്സ് കിട്ടാൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഞാൻ നല്ല എക്സൈറ്റഡ് ആണ്, കാരണം ഇത് നമ്മുടെ യൂട്യൂബ് ചാനലിലെ ഫസ്റ്റ് ഗിവ് അവേ ആണ്. ഗിവ് അവേ വിൻ ചെയ്യുന്ന ആൾക്ക് കിട്ടാൻ പോകുന്നത് കുറെ ക്യൂട്ട് സ്റ്റേഷനറീസും പിന്നെ അതേപോലെ കുറെ ക്യൂട്ട് ആയിട്ടുള്ള സ്റ്റിക്കേഴ്സ് ആണ് കേട്ടോ. എല്ലാ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസും പിന്നെ അതേപോലെ ഗിവ് അവേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള റൂൾസും ഞാൻ ഈ വീഡിയോയിൽ ലിങ്ക് ചെയ്ത് ലോങ് വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗിവ് അവേ അവസാനിക്കുന്നത് ജൂൺ 16 വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യുന്നത് 20 ആണ്. ഈ ക്യൂട്ട് സ്റ്റേഷനറീസ് കിട്ടാൻ ആഗ്രഹമുള്ള എല്ലാവരും ലോങ് വീഡിയോ കണ്ടിട്ട് ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസിനും നിങ്ങൾ കാണിക്കുന്ന സ്നേഹം ഉണ്ടല്ലോ, അതിന്റെ ഒരു റിട്ടേൺ ഗിഫ്റ്റ് ആണ് കേട്ടോ ഈ ഒരു ഗിവ് അവേ. എല്ലാവരും നല്ല ഉഷാറോടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. പിന്നെ അതേപോലെ ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുന്ന എല്ലാവർക്കും ഈദ് മുബാറക്.